ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 11 വിശ്വരൂപം അല്ലെ. അധ്യായം 11 വിശ്വരൂപമാണ്. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഇന്നലെ അധ്യായം 10 വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ വിഭൂതികളെ കുറിച്ച് ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു അല്ലെ. മാതാജി ചതുശ്ലോകിയുടെ അർത്ഥം നമുക്ക് പോയിന്റ് പറഞ്ഞുതരാന്ന് പറഞ്ഞിരുന്നു. ഓക്കെ മാതാജി ഓർമ്മയുണ്ട്. അപ്പൊ ചതുശ്ലോകി ഭഗവത്ഗീത നമ്മൾ ഇന്നലെ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? വിഭൂതികളെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് കുറെ നമ്മള് മനസ്സിലാക്കി. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിൽ ഏതെങ്കിലും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാനായിട്ട് കിട്ടും. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത് അല്ലെ, മെയിനായിട്ട്. ഇനി ഭഗവാൻ പറഞ്ഞു കുറെ ഉണ്ട്, പക്ഷെ അർജുനന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് കുറച്ച് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലെ. ഇന്ന് അധ്യായം 11 വിശ്വരൂപം. ഇപ്പൊ വിഭൂതികളെ കുറിച്ച് കണ്ടപ്പോ ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞത് അങ്ങനെയാണല്ലേ, ഈ പ്രപഞ്ചത്തില് എന്റെ ഒരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തില് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നതായിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞതാണ്, എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത് എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ പറഞ്ഞപ്പോ അർജുനൻ എന്ത് കാണാൻ ആഗ്രഹിക്കാണ്? ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നതാണ് ഈ 11ാമത്തെ അധ്യായത്തില്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഈ മഹാപ്രപഞ്ചം നിലനിൽക്കുന്നത് ഭഗവാനോട് പറയണം. നെക്സ്റ്റ് ഫ്ലോ ഉണ്ടോ? അധ്യായം 11 വിശ്വരൂപം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം യത്തയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അർജുനൻ എന്താ പറയണത്? പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ മാറി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാനെ കുറിച്ച് ആ പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളൊക്കെ എനിക്ക് അങ്ങ് ഉപദേശിച്ചു തന്നപ്പോ എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ എന്തായി? അതൊക്കെ തീർന്നു. എനിക്ക് എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പൊ മാറി.
കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണമെന്നും പരമാത്മാ രൂപേണ അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനനെ വിശ്വാസം ഉറച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. പിന്നെ അത് മാത്രമല്ല, എല്ലാവരിലും പരമാത്മാ രൂപേണ ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നും അർജുനന് വിശ്വാസം വന്നു കഴിഞ്ഞു അല്ലെ. ഭഗവാനാണ് എല്ലാത്തിനും കാരണം എന്നുള്ളതും അർജുനന് മനസ്സിലായി. ഭഗവാനാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കുന്നുണ്ടെന്നും അർജുനന് വിശ്വാസമായി കഴിഞ്ഞു. ഇനി എന്താ പറഞ്ഞത്? ഭവ്യാപ്യയോ ഹി ഭൂതാനാം ശ്രുതോ മ്യൂട്ടിൽ വായിച്ചോളൂ ട്ടോ. കമലപത്രാക്ഷ മഹാത്മ്യമപി ചാവ്യം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇനി എന്താ പറഞ്ഞത്? ഇവിടെ എന്താ പറഞ്ഞത്? കമലാക്ഷ എന്നാ വിളിക്കുന്നത് അല്ലെ. കമലാക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണന്റെ കണ്ണുകള് എങ്ങനെയാണ് പറഞ്ഞത്? താമരപ്പൂവിന്റെ ഇതൾ പോലെ എല്ലാതും കമലനേത്രൻ. പിന്നെന്താണ്? എല്ലാം കമലമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയുന്നത്. ആരെ? ഭഗവാനെ പറയുന്നത് അല്ലെ, കമലാക്ഷൻ. പിന്നെന്താ? കമലമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് താമരപ്പൂ പോലുള്ള കണ്ണുകള്, താമരപ്പൂ പോലുള്ള എല്ലാതും അങ്ങനെയല്ലേ പറയുന്നത് ഭഗവാനെ പറയുമ്പോ. അപ്പൊ കമലാക്ഷ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് കൃഷ്ണന്റെ കണ്ണുകള് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് കമലാക്ഷ എന്ന് പറയുന്നത്. ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. ഇപ്പോ ജീവാത്മാക്കളുടെ ജന്മത്തെക്കുറിച്ചും അതുപോലെ തന്നെ നാശത്തെക്കുറിച്ചും എല്ലാം ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. മാത്രമല്ല, വർണ്ണിച്ചു തീർക്കാൻ പറ്റാത്തത്രയും ആ വൈഭവങ്ങളെ കുറിച്ചും അർജുനന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചു തന്നു പോലുള്ള അവിടത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും. ശ്ലോകം ചൊല്ലിയില്ല. മൂന്നാമത്തെ ശ്ലോകം വന്നിട്ടില്ല അതില്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ പറയണത്? ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് സ്വയം വിവരിച്ചു തന്ന പോലുള്ള അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയില് അങ്ങ് ഇപ്പൊ എന്റെ മുന്നിൽ കാണാണ്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതിയിൽ എന്ന് പറയുമ്പോ ഏത് രൂപത്തിലാണ് ഭഗവാൻ ഇപ്പൊ അർജുനന്റെ മുന്നിൽ നിൽക്കുന്നത്? വിശ്വരൂപത്തിൽ നിൽക്കുന്നത്. ഇപ്പൊ വിശ്വരൂപം വന്നിട്ടില്ല. ഇപ്പൊ എന്താ പറയണത്? യഥാർത്ഥ സ്ഥിതിയിൽ അങ്ങ് ഇപ്പൊ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ അങ്ങും എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഭഗവാന്റെ ഏത് രൂപത്തിലപ്പോ ഭഗവാൻ നിൽക്കുന്നത്? ശ്രീകൃഷ്ണ രൂപത്തില്, ദിവ്യനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി പറയാണ് എനിക്ക് എന്ത് കാണണമെന്ന്? ഈ വിശ്വത്തിലെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ പറയാണ്. ആരോട്? ശ്രീകൃഷ്ണന്റെ രൂപത്തിലുള്ള. ഭഗവാനോട് പറയാണ് എനിക്ക് എന്ത് കാണണം? അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ട്, കാണാൻ ആഗ്രഹമുണ്ടെന്ന് അർജുനൻ പറയാണ് ഇവിടെ. വേറെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഭഗവാനെ കൃഷ്ണന്റെ രൂപത്തിൽ കാണുന്നതിൽ സംതൃപ്തനാണ് അർജുനൻ എന്നും വിശ്വരൂപമാണ് ദർശിക്കണമെന്ന് വിശേഷിച്ചൊരു ആഗ്രഹം ഇല്ലെന്നും അദ്ദേഹത്തിന് അറിയാം. എന്നാൽ മറ്റുള്ളവർക്കും ഉളവാക്കാൻ വേണ്ടി അർജുനൻ തന്റെ വിശ്വരൂപം ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും കൃഷ്ണൻ അറിയാം. അപ്പൊ അർജുനന് ഇഷ്ടം ശരിക്കും ഭഗവാന്റെ ഏത് രൂപമാണ്? ഭഗവാന്റെ ഈ രൂപം, ഈ കാണുന്ന രൂപത്തെയാണ് അർജുനന് ഇഷ്ടം എന്ന് ആർക്കറിയാം? സംതൃപ്തനാണ്. ഭഗവാന്റെ ഈ രൂപത്തിൽ തന്നെ അർജുനൻ സംതൃപ്തനാണെന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ ആരാണ്? ഭഗവാൻ പരമ്പൊരുളാണ്. എന്താണ്? പരമാത്മാവായിട്ട് അർജുനന്റെ ഉള്ളിൽ ഇരിക്കുന്നതുകൊണ്ട് അർജുനന്റെ ചിന്തകൾ മുഴുവൻ ആർക്ക് മനസ്സിലാകുന്നുണ്ട്? ഭഗവാന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ
എങ്കിലും അർജുനനെ ആഗ്രഹം പ്രകടിപ്പിച്ചത് അർജുനന് വേണ്ടിയല്ല, മറ്റുള്ളവർക്കും വിശ്വാസം ഉളവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എല്ലാറ്റിന്റെയും ആത്മീയമായിട്ടുള്ളതും ഭൗതിക ലോകത്തിന്റെയും എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ അത് മറ്റുള്ളവർക്ക് കൂടി വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എൻ്റെ അടുത്ത് അർജുനൻ ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ആ വിശ്വരൂപം അർജുനന് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല, നേരെ മറിച്ച് മറ്റുള്ളവരിൽ ആ വിശ്വാസം ഉളവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ എന്താണ്? ആ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് അവതരിക്കുന്നത് നമ്മൾ പറഞ്ഞു. അത് മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. മന്യസേയതി തച്ചൈക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനം അവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങക്ക് തോന്നുകയാണെങ്കിൽ അങ്ങ് എന്ത് ചെയ്യണം? ദയവായിട്ട് എനിക്ക് ഭഗവാനോട് പറയാണ്, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണിച്ചു തരണേ. അപ്പൊ എനിക്ക് വിശ്വരൂപം കാണാനുള്ള ആ യോഗ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കരുത്തുണ്ടെന്ന് അങ്ങക്ക് മനസ്സിലാകുകയാണെങ്കിൽ, അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ, യോഗേശ്വര, സർവയോഗേശ്വരനായ ഭഗവാനെ എനിക്ക് എന്ത് ചെയ്യണം? എനിക്ക് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയാണ്. ശ്രീകൃഷ്ണനെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കില്ല. അപ്രയനായ കൃഷ്ണൻ കനിഞ്ഞ് വെളിപ്പെടുത്തുമ്പോഴേ ദർശനം സച്ചിദ്ധിക്കൂ. ആത്മാർപ്പണത്തോടെ ഭക്തിയോടെ സേവിക്കുന്നവർക്കേ കൃഷ്ണ ദർശനം സാധ്യമാകൂ. ഇപ്പൊ ഭഗവാന് നമ്മളെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന് ഭഗവാനെ ദർശിക്കണമെങ്കിൽ എന്താണ്? ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തണം. ഭഗവാന് ആ ഭക്തനിൽ കനിവ് തോന്നി ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാന്റെ ദർശനം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണമായെങ്കിൽ മാത്രമേ, അതിന് തന്നെ ഭക്തിയുടെ സേവനം ചെയ്യണം അല്ലെ. സേവനം ചെയ്ത് പരിപൂർണതയിൽ എത്തിയാൽ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായതുകൊണ്ട് സാധിക്കില്ല. നമ്മൾ പറഞ്ഞില്ല, അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേഗ്രാഹ്യം ഇന്ദ്രിയഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവ സുരത്യതഃ എന്ന് പറയുന്നത്. അതായത് അപ്പോ നമ്മൾ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമായി കഴിഞ്ഞാൽ ഭഗവാൻ സ്വയം നമുക്ക് വെളിപ്പെടുത്തി തരും ഭഗവാനെ ദർശിക്കാനായിട്ട്. അപ്പൊ ആത്മാർത്ഥതയോടെ ആരാണോ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അവർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ പറയാണ്, നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. അപ്പൊ പല തരത്തിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ശതശോധ സഹസ്രശഃ എന്ന് പറയല്ലേ, 1000 ദിവ്യരൂപങ്ങൾ നീ എന്റെ കണ്ടുകൊള്ളാനായിട്ട് അർജുനൻ ഭഗവാൻ അർജുനനോട് പറയാണ്. കൃഷ്ണൻ തന്റെ അത്ഭുത രൂപങ്ങൾ അർജുനന് വെളിപ്പെടുത്തുകയാണ്. അഭിജ്ഞനും ആത്മസുഹൃത്തുമായിട്ടും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് അപൂർണമായിരുന്നു. അപ്പൊ അർജുനന് ആരെ കുറിച്ച് അത്ര അറിയില്ല? ഭഗവാനെ കുറിച്ച് അറിയില്ല. ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ അർജുനൻ ഭഗവാന്റെ ആത്മാർത്ഥ സുഹൃത്താണ്, അഭിജ്ഞനാണ്. എന്നിട്ടും അർജുനനും ഭഗവാനെ കുറിച്ചുള്ള അറിവ് അപൂർണമായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു ഭഗവാന്റെ രൂപം, വിശ്വരൂപം. അപ്പൊ വിശ്വരൂപം മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് എപ്രകാരം വ്യത്യസ്തമാണെന്നുള്ളതും കൂടി നമ്മൾ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങള് എങ്ങനെയാണ്? ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം തന്നെ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ മറ്റുള്ള എല്ലാ അവതാരങ്ങളും. പക്ഷെ
ഈ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം എങ്ങനെയാണ്? അപ്പൊ അർജുനൻ ആഗ്രഹിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ ആ വിശ്വരൂപം സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല. ആ ഒരു സമയത്തേക്ക് മാത്രം വന്നതാണ് എന്ത്? വിശ്വരൂപം. അത് എവിടെയാണ് വരുന്നത്? ഈ ഭൗതിക ലോകത്തിലാണ് അത് കാണിക്കുന്നത് അല്ലെ? ഭൗതിക ലോകത്തിലാണ് വിശ്വരൂപം കാണുന്നത്. വിശ്വരൂപം എവിടെയല്ല? ആത്മീയ ലോകത്തിലല്ല ഉള്ളത്. അപ്പൊ നമുക്ക് ഈ വിശ്വരൂപം ഇപ്പൊ അർജുനനെ കാണാൻ ആഗ്രഹിച്ചു, അർജുനന് കാണിച്ചു കൊടുത്തു, അതവിടെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഈ വിശ്വരൂപം അവിടെ കാണുന്നില്ല. പിന്നെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ, ഇപ്പൊ നരസിംഹാവതാരം എടുത്താലും പിന്നെ ഏത് അവതാരം എടുത്താലും എന്താണ്? അതൊക്കെ പരവ്യോമത്തിൽ, അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം എങ്ങനെയാണ്? ആ ഒരു സമയത്ത് ആ ഒരു ഭക്തന് വേണ്ടി കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു അവിടെ. അങ്ങനെ അത് ഭൗതിക ലോകത്തിലാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അടുത്തത് ശ്ലോകം 6. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹുനാ ദൃഷ്ടപൂർവാണി പശ്യാശ്ചാര്യാണി ഭാരത. ഭാരത ശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അർജുനനോട് പറയാണ്, ഹേ ഭാരതശ്രേഷ്ഠ, ഭരതകുലത്തിൽ പിറന്നവനാണ് അല്ലെ, ഇത് ആദിത്യന്മാരോ വസുക്കളോ രുദ്രന്മാരോ അശ്വിനി ദേവന്മാരോ മരുത്തുക്കളോ ദേവതമാരോ അവരാരും ഇതിനു മുന്നേ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അത്യാശ്ചര്യങ്ങള് പലതും ദർശിച്ചു കൊള്ളാം. അത്രയും ആശ്ചര്യകരമായിട്ടാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. അത് ദർശിച്ചു കൊള്ളാനായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്. അർജുനൻ കൃഷ്ണന്റെ ആത്മസുഹൃത്തായിരുന്നെങ്കിലും ഭഗവാന്റെ എല്ലാ രൂപങ്ങളെ പറ്റിയും അവൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കൃഷ്ണൻ അതെല്ലാം വെളിപ്പെടുത്തുന്നു. അപ്പൊ ഭഗവാന്റെ സുഹൃത്താണ് അർജുനൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്, ഭഗവാന്റെ രൂപങ്ങളെ കുറിച്ചൊന്നും കൃഷ്ണന് അത്രയും ഗ്രാഹ്യം കൃഷ്ണനും ഇല്ല. ഇവിടെ അർജുനന് ഭഗവാൻ അത് വെളിപ്പെടുത്തി കൊടുക്കാണ്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യാസാചരാചരം മമാദേഹേ ഗുഡാകേശ യച്ഛന്യാദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവ്വചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ നിനക്ക് ഇപ്പൊ നീ കാണാൻ ആഗ്രഹിക്കുന്നതും ഇനി നീ മേലിൽ കാണാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിനക്കിപ്പൊ എന്റെ ശരീരത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്തൊക്കെയാണ് എന്നെ കാണാൻ ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ കണ്ടുകൊള്ള. ഇനി മേലിൽ, അതായത് നാളെ നീ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്ന കാര്യങ്ങളും നിനക്കിപ്പൊ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്റെ ശരീരത്തില് കണ്ടുകൊള്ളാനായിട്ട് ഭഗവാൻ പറയാണ്. പ്രപഞ്ചം മുഴുവൻ ഒരുമിച്ചു കാണാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ അർജുനന് കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പ്രപഞ്ചം മുഴുവൻ ഒരാൾക്കും കാണാൻ സാധിക്കില്ല. പക്ഷെ അർജുനൻ എന്താ സാധിച്ചത്? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും ഭഗവാനിൽ നിന്ന് ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഇവിടെ അർജുനന് സാധിക്കാണ്. നതു മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസ ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ എന്തൊരു പ്രോബ്ലം ഉള്ളത്? നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാകില്ല. അപ്പൊ നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് തരാം? ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ നിനക്ക് നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് നൽകാണ്? ദിവ്യ ചക്ഷുസ് നൽകാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് എന്റെ വിഭൂതികളെ ഇഷ്ടം പോലെ കാണാനായിട്ട് സാധിക്കും, കണ്ടുകൊള്ളൂ എന്ന് പറയാണ് ഇവിടെ. ശുദ്ധ ഭക്തന് കൃഷ്ണനെ ദിവ്യ രൂപത്തിൽ കാണാനാണ് ഇഷ്ടം. തന്റെ വിശ്വരൂപം ദർശിക്കുന്നതിലേക്കായി ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകി. നേരത്തെ പ്രസ്താവിച്ചതുപോലെ അർജുനന് വിശ്വരൂപം കാണുവാൻ വലിയ താല്പര്യമില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ഇഷ്ടപ്പെടുന്നത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തെ, ദിവ്യ രൂപത്തെയാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷെ വിശ്വരൂപം കാണാനായിട്ട് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ എന്നിട്ടും അർജുനൻ അത് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, സാധാരണ ജനങ്ങൾക്ക് ഭഗവാന്റെ ആ സർവത്രികത്വം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ ഇതേപോലെ തന്നെ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. കാരണം സാധാരണ നേത്രങ്ങൾ കൊണ്ട് എന്ത് സാധിക്കില്ല? വിശ്വരൂപം ദർശിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അർജുനന് ദിവ്യ ചക്ഷുസ് നൽകാണ് ആ വിശ്വരൂപം കാണാനായിട്ട്. ഇനി സഞ്ജയൻ പറയാണ്. സഞ്ജയൻ എന്താ പറയണത്? അപ്പൊ സഞ്ജയൻ ആരോടാ പറയണത്? സഞ്ജയൻ എവിടെയാണ്?
ധൃതരാഷ്ട്രരോട് കൂടെ കുരുക്ഷേത്രത്തിൽ അല്ലെ കൊട്ടാരത്തിലാണ്. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, സഞ്ജയ ഉവാച ഏവ മുക്താ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ഇനി സഞ്ജയൻ പറയാണ്, ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? രാജാവിനോട്, ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ എന്ത് ചെയ്തു? തന്റെ ദിവ്യമായിട്ടുള്ള ആ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി എന്നിവിടെ സഞ്ജയൻ പറയാണ്. ഇനി വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയാണ് അല്ലെ. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എങ്ങനെയാണ് ആ രൂപത്തെ കുറിച്ച് പറയുന്നത്? ആ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അതാ പറയുന്നപ്പോ സഞ്ജയനാ പറയുന്നത്, അർജുനൻ കണ്ടു. പിന്നെ അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം, ദിവ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു, പുഷ്പമാല്യങ്ങൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, വസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നു, പിന്നെ ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു അർജുനൻ കണ്ട ഭഗവാന്റെ ആ വിശ്വരൂപം. അർജുനന് കൃഷ്ണന്റെ കാണാൻ കഴിഞ്ഞത് കൃഷ്ണന്റെ കാരുണ്യവും മഹാപ്രഭവവും കൊണ്ടാണ്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? അർജുനന് ഈ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരിടത്ത് ഇരുന്നു കൊണ്ടാണ് ഇതെല്ലാം ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചത്. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ മഹാപ്രഭാവം കൊണ്ടാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്, പക്ഷെ എന്നിട്ട് പോലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരിടത്ത് ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഈ വിശ്വരൂപം മുഴുവൻ ദർശിക്കാൻ ആർക്ക് സാധിക്കാണ്? അർജുനൻ സാധിക്കാണത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും മഹാപ്രഭാവം കൊണ്ടുമാണ്. ദിവ്യ സൂര്യസഹസ്രസ്യ ഭവദ്യൂഗപദുത്ഥിത യതി ഭാസദൃശി സ്യാത് ഭാസസ്തസ്യ മഹാത്മനാ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇവിടെ പറഞ്ഞ 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുക, അങ്ങനെയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം അതിനോട് തുല്യമായിരുന്നത് ഭഗവാന്റെ ആ രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ നമുക്കറിയാം ഒരു സൂര്യന്റെ പ്രകാശം തന്നെ എത്രയാണെന്ന് അല്ലെ. അപ്പൊ 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ അത്രയും പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ രൂപത്തിൽ നിന്ന് വരുന്ന ആ പ്രഭ. അത്രയും തേജസ് അല്ലെങ്കിൽ അത്രയും ശക്തിയായിരുന്നു ഭഗവാന്റെ ആ ഒരു രൂപത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തിന്. അർജുനൻ കണ്ടത് വിവരിക്കാൻ കഴിയാത്ത ദൃശ്യമായിരുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്രന് മനസ്സിൽ വരയ്ക്കാൻ ശ്രമിക്കുന്നു. വ്യാസന്റെ അനുഗ്രഹത്തിൽ സഞ്ജയന് രണഭൂമിയിൽ ഇല്ലെങ്കിലും അവിടെ നടന്നതെല്ലാം കാണാൻ കഴിയുന്നത് 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയാണെന്ന് അദ്ദേഹം വിവരിക്കുന്നു. അപ്പൊ ഈ അർജുനൻ കണ്ട വിശ്വരൂപത്തെ ആരും കാണുന്നുണ്ട്, സഞ്ജയനും മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പൊ സഞ്ജയൻ വിവരിക്കുകയാണത് ആർക്ക്? ധൃതരാഷ്ട്രക്ക്. അപ്പൊ സഞ്ജയന് തന്റെ മനസ്സിലുള്ള വികാരത്തെ എങ്ങനെയാണ് പറഞ്ഞു ഫലിപ്പിക്കേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്, 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലുണ്ടാവുന്ന പ്രകാശം പോലെയാണെന്ന്. കാരണം അത് എങ്ങനെയാണ് തന്റെ മനസ്സിലുള്ള ഒരു ഇത് പ്രകടിപ്പിക്കേണ്ടത് ധൃതരാഷ്ട്രം മുന്നിൽ പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് സഞ്ജയൻ അത് അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് സഞ്ജയൻ അതിനുവേണ്ടി കഷ്ടപ്പെടാണ്. അപ്പൊ പറയുന്നത് എന്താണ്? 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ ഉണ്ടാകുന്ന പ്രകാശത്തിനോട് തുല്യമാണ് ഭഗവാന്റെ ആ പ്രഭാപൂരം എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. തത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്താമനേകഥ അപശ്യാത് ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ
വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. വിശ്വാത്മകമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തില് അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം തന്നെ അർജുനന് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തില് പ്രപഞ്ചത്തിന്റെ പല വിഭാഗങ്ങളും നാനാവിഭാഗങ്ങളും ഒരേ സമയം തന്നെ കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഇവിടെ അർജുനന് സാധിക്കാണ്. തത്ര എന്ന വാക്ക് അർജുനനും കൃഷ്ണനും തേരിലിരിക്കുകയാണ് വിശ്വരൂപ ദർശനം ഉണ്ടായതെന്ന് വ്യക്തമാക്കുന്നു. അർജുനന് മാത്രം കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകി. അനേകം പ്രപഞ്ചങ്ങൾ തേരിൽ ഇരുന്നു കൊണ്ട് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ തത്ര എന്ന് പറയുന്നത് തത്രൈകസ്തം എന്ന് പറയുന്നത്. ഇവിടെ തത്ര എന്ന വാക്ക് എന്തിനു ഉദ്ദേശിക്കുന്നത്? ആ തേരിൽ ഇരുന്നു കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ കാണുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അർജുനന് എന്ത് സാധിക്കാണ്? പ്രപഞ്ചം മുഴുവനും അവിടെ ഇരുന്ന് കാണാനായിട്ട്, അനേകം പ്രപഞ്ചങ്ങള് തേരിൽ ഇരുന്നു കൊണ്ട് കാണാനായിട്ട് സാധിച്ചു. വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലീരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ എന്ത് സംഭവിക്കുകയാണ്? അർജുനൻ പരിഭ്രാന്തനായിട്ട് വിസ്മയാധീനനായിട്ട് രോമാഞ്ചം പൂണ്ട കൃഷ്ണന്റെ മുന്നിൽ ശിരസ് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാതീതനായി. കാരണം ഭഗവാന്റെ രൂപമൊക്കെ കണ്ടപ്പോ പറഞ്ഞ പോലെയല്ല, കണ്ടുവന്നപ്പോ അർജുനനാകെ പരിഭ്രാന്തനായി വിസ്മയാണ് തോന്നുന്നത്. വിസ്മയാതീതനായിട്ട് രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പശ്യാമി ദേവം തവ ദേവദേഹി സർവം തദാ ഭൂതവിശേഷ. ദിവ്യ ദർശനം കിട്ടിയ ഉടനെ അർജുനന്റെയും കൃഷ്ണന്റെയും ബന്ധത്തിൽ വലിയ മാറ്റമുണ്ടായി. സുഹൃത്ത് ഭാവം മാറി ആശ്ചര്യഭരിതനായി അർജുനൻ കൃഷ്ണനെ വാഴ്ത്തുകയും പ്രണമിക്കുകയും ചെയ്തു. അപ്പോ ഈ വിശ്വരൂപ ദർശനം കിട്ടിയപ്പോ അർജുനന് ഒന്നുകൂടി എന്താ സംഭവിക്കുന്നത്? കൃഷ്ണനോടുള്ള ആ ബന്ധത്തില് മാറ്റം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സുഹൃത്ത് ഭാവം മാറി, ഓൾറെഡി മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ? ഗുരുവിന്റെ സ്ഥാനത്താണ് ഇപ്പൊ. മാത്രമല്ല വേറെന്താണ്? ആശ്ചര്യഭരിതനായിട്ട് അർജുനൻ കൃഷ്ണനെ വാഴ്ത്തുകയും പ്രണമിക്കുകയും ചെയ്തു. ഇനി അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ അർജുനൻ പറയാണ്. ഇപ്പൊ അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഇവിടെ പറയുന്നതാണ്, പറയാണ് കൃഷ്ണനോട് പറയാണ്, അവിടത്തെ സകല ശരീരത്തില് സകല ദേവന്മാരെയും ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാൻ എന്നോട് എന്താ പറയണത്? കൃഷ്ണ, അങ്ങയുടെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും ഞാൻ കാണാണ്, സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെയും ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാറ്റിനെയും കാണാനായിട്ട് ആർക്ക് സാധിക്കാൻ? ഇവിടെ അർജുനന് സാധിച്ചു എന്ന് അർജുനനോട് പറയാണ്. അർജുനന് ഭഗവത് കരുണ കൊണ്ട് സർഗാരംഭം മുതൽ അന്ത്യം വരെ തേരിലിരുന്നു കൊണ്ട് കാണാൻ കഴിഞ്ഞു. അപ്പൊ സർഗത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ കാണാനായിട്ട് ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. ബഹൂദര വക്ത നേത്രം പശ്യാമി താം സർവതോനന്തരൂപം നാന്ദം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, ഭഗവാനെ വിളിക്കുന്നത് എന്താണ്? അല്ലയോ ജഗത്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഇവിടെ ജഗന്നാഥ, വിശ്വരൂപ എന്നാണ് ആര് വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. അങ്ങയുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത്? എല്ലായിടത്തും എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായ്കള്, കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടും, അതുപോലെ തന്നെ ഇതിനൊന്നും എന്തും കാണുന്നില്ല, ഒരു അവസാനവും ആദ്യവും അവസാനമൊന്നും കാണുന്നില്ല എന്നുള്ളതും ആർക്ക് മനസ്സിലാവാണ്? അർജുനന് മനസ്സിലാകാണ്.
പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ്വപ്രപഞ്ചങ്ങളും കാണാൻ കഴിയും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ്വപ്രപഞ്ചവും കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാലേ, യശോദാമ്മയ്ക്ക് ഭഗവാൻ എന്താണ്, ഭഗവാൻ വായ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോ അതിലെന്താ കണ്ടത്? യശോദാമ്മ പ്രപഞ്ചത്തിനെയാണ് കാണുന്നത്. അപ്പൊ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ്വപ്രപഞ്ചങ്ങളും കാണാനായിട്ട് കഴിയും. ശ്ലോകം 17. കിരീടിനം യതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷം സമന്ത്രാത് ദീപ്താനലാർക്കദ്യുതമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദശമാണ് അങ്ങയുടെ രൂപം. അപ്പൊ ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. മധ്യാഹ്ന സൂര്യന്റെ പ്രകാശത്തിന്റെ പ്രത്യേകത എന്താണ്? ഭയങ്കര ചൂടായിരിക്കും. പിന്നെ നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമായിരിക്കും അല്ലെ. കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമാണ്. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദശമാണ് അങ്ങയുടെ രൂപം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമുക്കത് കാണാനായിട്ട് കണ്ണിങ്ങനെ തുറന്ന് ശരിക്കും കാണാനായിട്ട് പാടായിരിക്കും. അപ്പൊ ദുർദശമാണ് അങ്ങയുടെ ആ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ഇത് ധരിച്ചിട്ടുള്ള രൂപം എങ്ങനെയാണ്? തേജോമയമായിട്ടുള്ളതാണ്. ആ തേജസ് ആയിട്ടുള്ള ആ രൂപം ഞാൻ എവിടെയും കാണാൻ സാധിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് പറയണത്? അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളൊക്കെ ധരിച്ച് തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്ന് അർജുനൻ പറയാണ് ഇവിടെ. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോന്മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെയാണ്. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് പറഞ്ഞ ആദിമമായ പരമലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനം ആരിലേക്കാണ്? ഭഗവാനിലേക്ക് തന്നെ. പിന്നെ അത് മാത്രല്ല, അവ്യയനും പരമ്പരാഗതനും അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകരുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങ് അവ്യയനാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ്? പുരാതനനാണ് അല്ലെ. അങ്ങ് പുരാതനനാണ്. പിന്നെ ശാശ്വതമായ ധർമ്മങ്ങളുടെ രക്ഷിതാവാണ്. അപ്പൊ എല്ലാ ധർമ്മങ്ങളുടെയും രക്ഷിതാവുമാര് തന്നെയാണ്, അങ്ങ് തന്നെയാണ്. പിന്നെ സംരക്ഷകനുമായിട്ടുള്ള അങ്ങ് ചിത് പുരുഷൻ, സംരക്ഷകനുമായ ചിത് പുരുഷൻ. ഇപ്പൊ നമ്മളെ ചിത് പുരുഷൻ എന്ന് വെച്ചാൽ ചിത്തം എന്ന് വെച്ചാൽ എന്താണ്? മനസ്സെന്നല്ല അർത്ഥം. ഇവിടെ എന്താ പറയുക? സനാതനമായ പുരുഷൻ എന്ന്. സനാതനനായിട്ടുള്ള പുരുഷൻ ഭഗവാൻ. സനാതനമായ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനാണ് ആദിമമായ ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ അന്തിമമായ വിശ്രമ സ്ഥാനവും ഭഗവാൻ തന്നെയാണ്. ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനും ഭഗവാൻ തന്നെയാണ്. സംരക്ഷകനുമായിട്ടുള്ള ചിത് പുരുഷനാണ് അങ്ങനെയാണ് പറയുന്നത്. അനന്തവീര്യം അനന്തബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വം ദീപ്തഹൂദാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? തുടക്കവും ഇല്ല, മധ്യവും ഇല്ല, അവസാനവും ഇല്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അങ്ങയുടെ പ്രഭാവം എങ്ങനെയാണ്? അമേയമായിട്ടുള്ളതാണ്.
അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും ഇടയ്ക്കുണ്ട്, അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. ഇവിടെ വേറെന്തൊക്കെ പറഞ്ഞത്? അവിടേക്ക് തുടക്കവുമില്ല, മധ്യവുമില്ല, അവസാനവുമില്ല. പിന്നെ അങ്ങയുടെ പ്രഭാവം എന്ന് പറയുന്നത് അമേയമാണ്, ഒട്ടും ഇല്ല, നശിക്കാത്തതാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. സൂര്യനും ചന്ദ്രനാണെന്ത്? ഭഗവാന്റെ രണ്ട് കണ്ണുകൾ പറയാണ്. സൂര്യനും ചന്ദ്രനുമായിട്ടുള്ള കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു. അപ്പൊ അങ്ങയുടെ തേജസ് കൊണ്ട് ഈ ലോകം മുഴുവൻ ജ്വലിക്കുന്നതായിട്ടും ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിക്കാണ്. കൃഷ്ണന്റെ വൈഭവം എത്ര വട്ടം ആവർത്തിച്ചാലും സാഹിത്യപരമായി ഒരു ദൗർബല്യമല്ല എന്നത്രേ ശാസ്ത്രമതം. ഭഗവാനെ കുറിച്ച് എത്രത്തോളം നമ്മൾ ആവർത്തിച്ച് വർണ്ണിച്ചാലും അതെന്താണ്? സാഹിത്യപരമായിട്ട് ഒരു ദൗർബല്യമല്ല എന്നുള്ളതാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. നമ്മളിപ്പോ ഭാഗവതത്തിൽ പറയുന്നുണ്ടായിരുന്നു, 5-ാമത്തെ അധ്യായത്തില് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ശാസ്ത്രങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഭഗവാനെ മഹത്വപ്പെടുത്താത്തത് എത്തരത്തിലുള്ള ഗ്രന്ഥമായാലും അതെങ്ങനെയാണ്? കാക്കകളുടെ തീർത്ഥാടനം പോലെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥങ്ങളാണെങ്കിലോ അതിന് ചെറിയ അപാകതകൾ, എന്തെങ്കിലും രീതിയിലുള്ള അപാകതകൾ വന്നാൽ തന്നെ അത് എങ്ങനെയാണ്? അതീന്ദ്രിയവാദികൾ അതിനെ സ്വീകരിക്കുന്നു എന്നുള്ളത് കണ്ടു. അല്ലാതെ നമ്മൾ എത്ര പൂർണ്ണമായിട്ടെന്ന് പറയുന്ന ഗ്രന്ഥങ്ങളായാലും ശരി, ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ല, ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും കാക്കകളുടെ തീർത്ഥാടനം പോലെയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെ പറഞ്ഞാലും അത് എന്താണ്? അതൊരിക്കലും എന്തായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞതൊരു എത്ര വട്ടം ആവർത്തിച്ചാലും സാഹിത്യപരമായിട്ടൊരു ദൗർബല്യമല്ല എന്ന് പറയാം. എന്ത്? കൃഷ്ണന്റെ വൈഭവങ്ങളെ കുറിച്ച് എത്രത്തോളം നമ്മൾ വർണ്ണിച്ചാലും അത് സാഹിത്യപരമായിട്ട് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അതൊരു ദൗർബല്യമായിട്ട് അതിനെ കാണേണ്ട ആവശ്യമില്ല. അത് എത്രയോ പറയുന്നു, അത്രയും അത് എത്ര സാഹിത്യം അതിലും പൂർണ്ണമായിട്ട് ഭഗവാന്റെ വൈഭവത്തെ വിവരിക്കാൻ പറ്റില്ല. അതായത് സാഹിത്യത്തിന്റെ ഒരു ദൗർബല്യമല്ല അത്. കാരണം ഭഗവാൻ അത്ര പൂർണ്ണമായിട്ടും ഭഗവാന്റെ വൈഭവം പറയാനായിട്ട് സാഹിത്യം വരെ തോറ്റുപോകും. അത്ര വലിയ വൈഭവമാണെന്നുള്ളതായിരിക്കും അല്ലെ? അല്ല, അങ്ങനെയല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഭാഗവതത്തിൽ ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മളിപ്പോ ഏതൊരു സാഹിത്യം നമുക്കത് പൂർണ്ണമാണെന്ന് പറയണമെങ്കിൽ അതിൽ എന്തുണ്ടാവണം? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത സാഹിത്യങ്ങൾ ഒരിക്കലും പൂർണ്ണമല്ല എന്നാ പറയുന്നത്. നമ്മള് അത് വെറുതെ നമ്മളെ ഇന്ദ്രിയാസ്വാദനത്തിനുള്ളത് മാത്രമാണ്. പക്ഷെ പറയണത് അപൂർണമായിട്ടുള്ള സാഹിത്യങ്ങളാവാം, പക്ഷെ അതില് ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് അതീന്ദ്രിയവാദികൾ അത് സ്വീകരിക്കുന്ന പറയുന്നത്. ആ സാഹിത്യം അപൂർണമായിരിക്കാം, പക്ഷെ അതില് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വങ്ങൾ വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് അതീന്ദ്രിയവാദികൾ അത് സ്വീകരിക്കും. അതുകൊണ്ട് അതായത് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതായിരിക്കും എന്നത്. അതായത് നമ്മൾ വായിക്കുന്ന സാഹിത്യങ്ങള് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്ന വിധത്തിൽ ഭഗവാനെ കുറിച്ച് അറിവ് നൽകുന്ന ശാസ്ത്രങ്ങളാണെങ്കിൽ, ഗ്രന്ഥങ്ങളാണെങ്കിൽ, സാഹിത്യങ്ങളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടി അതെന്താണ്? അത് അതീന്ദ്രിയവാദികൾ സ്വീകരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായി മാതാജി. കൃഷ്ണ. അത് 5-ാമത്തെ നമ്മളെ ഭാഗവതത്തില് ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ ഇപ്പൊ നമ്മളത് പറഞ്ഞു പോയുള്ളൂ. 5-ാമത്തെ അധ്യായത്തിലെ പറഞ്ഞു കാക്കകളെ പോലെയാണെന്ന്. അതെ, കാക്കകളുടെ തീർത്ഥാടനം പോലെയാണെന്ന് പറഞ്ഞു. അതെ, ശരി മാതാജി. കൃഷ്ണ. ദ്രാവ്യാ പൃഥിവ്യോരിത മന്ദരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമ്യാകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ അങ്ങ് ഏകനാണെങ്കിൽ കൂടി എന്താ സംഭവിക്കുന്നത്? ഭൂമി ആകാശങ്ങളും
സർവദിക്മുഖങ്ങളും, ഭൂമിയും ആകാശവും പിന്നെന്താണ് സർവദിക്കുകളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങ് ഏകനാണ് അല്ലെ. ഭഗവാന്റെ ആ രൂപം കാണിക്കുമ്പോൾ ഭഗവാൻ ഏകനാണ്. പക്ഷെ എവിടെയൊക്കെയാണ് പറഞ്ഞത് വ്യാപിക്കപ്പെട്ടിരിക്കുന്നത്? ഭൂമിയും ആകാശവും സർവദിക്മുഖങ്ങളിലും അത് വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായി ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും എന്താണ് സംഭ്രാന്തിയിലായി എന്നാ പറയുന്നത്. അർജുനന് മാത്രമല്ല മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കൃഷ്ണന്റെ കരുണ കൊണ്ട് ദിവ്യദൃഷ്ടി സിദ്ധിച്ചവരും യുദ്ധരംഗത്ത് വിശ്വരൂപം ദർശിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ അർജുനന്റെ വിശ്വരൂപം അർജുനന് മാത്രമല്ല, അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല എന്നാണ് പറയുന്നത് ഇവിടെ. അതായത് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് അർജുനന് മാത്രമല്ല സാധിച്ചത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവർക്കും അത് കാണാനായിട്ട് സാധിച്ചു എന്ന് ഇവിടെ പറയാണ്. പിന്നെ അർജുനൻ കണ്ടത് ഒരു സ്വപ്നമല്ല, കൃഷ്ണന്റെ കരുണ മൂലം ആ ദിവ്യദൃഷ്ടി സിദ്ധിച്ചവർക്കെല്ലാം യുദ്ധരംഗത്തില് ഭഗവാന്റെ ആ രൂപം ദർശിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ മാത്രല്ല കാണുന്നത്, ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ദിവ്യ ചക്ഷുസ് ലഭിച്ചവർക്ക് എന്ത് കാണാൻ സാധിക്കാണ്? യുദ്ധരംഗത്തില് ആ രൂപം ദർശിക്കാനായിട്ട് സാധിച്ചു. അമീഹിത്വം സുരസംഘാ വിശന്തി കേചിത് ഭീത്വാ പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തിത്യുക്താ മഹർഷി സിദ്ധസംഘ സ്തുവന്തി താം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പുകുന്നു. ഇപ്പൊ എന്താ പറഞ്ഞ, ദേവഗണങ്ങളെല്ലാം അങ്ങയിൽ ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പുകയാണ്. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദ്യസൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. പിന്നെന്താ പറഞ്ഞത്? ദേവന്മാരൊക്കെ ശരണം പ്രാപിച്ച് അങ്ങയിൽ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ദേവന്മാർ അങ്ങയിൽ പ്രവേശിക്കാണ്. ചിലര് വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. മഹർഷിമാരും സിദ്ധന്മാരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അർജുനൻ കാണുന്നതാണ് ഇതൊക്കെ അല്ലെ. രുദ്രാദിത്യാവസവോ യേ ച സാധ്യ വിശ്വാസിനൗ മരുതചോഷ്മപാശ്ച ഗന്ധർവ യക്ഷാസുര സിദ്ധ സംഘ വീക്ഷന്തെ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള് കൂടാതെ ആദിത്യന്മാര്, വസുക്കള്, സിദ്ധർ പിന്നാരാണ്? സാധ്യർ. ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര് എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഇവരൊക്കെ എന്താണ്? ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കാണ് ചെയ്യുന്നത്. രൂപം മഹത്തെ ബഹുവക്ത നേത്രം മഹാബാഹോ ബഹുബാഹുരൂപാതം ബഹൂദരം ബഹുദ്രംശാകരാളം ദൃഷ്ടാ ലോകാ പ്രവ്യാധിതാസ്തദാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംശങ്ങളുമുള്ള അങ്ങയുടെ ഈ രൂപം കണ്ടിട്ട്, ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഇവിടെ അർജുനൻ എന്താ പറയണത്? ആദ്യമൊക്കെ ഭയങ്കര താല്പര്യത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. ഇവിടെ അർജുനന് പേടിയായി തുടങ്ങി. അപ്പൊ അർജുനൻ എന്താ പറയണത്? മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അപ്പൊ എല്ലാവരും ഭയത്തിലാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംശങ്ങളുമുള്ള അങ്ങയുടെ ഈ രൂപം കണ്ടിട്ട് സർവ ലോകനിവാസികളും ഞാനും എങ്ങനെയാണ്? അസ്വസ്ഥനാകാണ് ഇവിടെ. നഭസ്പൃശ്യം ദീപ്തമനേക വർണ്ണം വ്യത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു.
അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മൂട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണ ജാലകളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. അപ്പൊ ഭഗവാനെ കാണുന്നത് എങ്ങനെയാണ്? അനേക വികിരണങ്ങളോട് കൂടിയ ജാലങ്ങളോട് കൂടിയും, അതായത് വർണ്ണജാലങ്ങളോട് കൂടിയും, പിന്നെ അതുപോലെ തന്നെ പിളർന്ന വായ, തിളങ്ങുന്ന കണ്ണ്, ഇതൊക്കെ കണ്ടിട്ട് എന്റെ മനസ്സില് ഭയം കൊണ്ട് പേടിയാവാണ് ചെയ്യുന്നത്, അസ്വസ്ഥത ഉണ്ടാകാണ്. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ എന്റെ ധൈര്യമൊക്കെ പോയി. അർജുനൻ പറയണം, അർജുനൻ ഇപ്പൊ ധൈര്യമൊന്നും ഇല്ലാണ്ടായി. ദ്രഷ്ടാകരാളാനി ച തേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ, എന്നിൽ പ്രസാദിക്കണേ എന്ന് പറയാണ്. കാലാഗ്നി ജ്വാലകളെ ജ്വലിപ്പിക്കുന്ന പോലെ ദ്രഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ ഇവിടെ ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണെന്ന് പറയുന്നത് പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട്. അപ്പൊ അങ്ങയുടെ മുഖം കണ്ടിട്ട് എനിക്ക് എന്റെ സമനില തെറ്റാണ് ചെയ്യുന്നത്. മാത്രമല്ല ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. പിന്നെ ദിക്ഭ്രമവും എനിക്ക് അനുഭവപ്പെടുകയാണ്. അമീ ചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യൈ ഭീഷ്മോ ദ്രോണാസൂതപുത്രസ്തഥാസൗ സഹസ്മദീയൈരപി യോദ്ധമുഖ്യൈ വക്താനി തേ ത്വരമാണാ വിശന്തി ദംശാകരാളാനി ഭയാനികാനി കേചിതിലഗ്ന ദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരത്തുമാങ്കൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്പുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുകയാണ്. ആ ദ്രംശകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. ഇപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്നവരായിട്ടുള്ളവര് അവരും, പിന്നെ ആരൊക്കെയാണ് പറയുക? രാജാക്കന്മാര്, സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണൻ എന്നിവരും, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരുമെല്ലാം ഭീകരങ്ങളായിട്ടുള്ള വായ്പുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ട് ആര് കാണാണ്? അർജുനൻ കാണാണ്. പിന്നെ ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകള് ചതഞ്ഞറിയുന്നുണ്ട്. അപ്പൊ ചിലരുടെ ശിരസുകളും അതിൽ പെട്ടിട്ട് ചതഞ്ഞറിയുന്നതായിട്ടും അർജുനൻ കാണാണ്. ഇത്ര വെച്ച് നിർത്തട്ടെ? 30 പേരെടുക്കണോ? അത് ഇവിടെ വെച്ച് നിർത്തണോ? ഇതുവരെ മതി മാതാജി, ഇത്രയും മതി. 27 തൊട്ട് നാളെ 27 28 മുതലല്ലേ? 27 കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. 28 തൊട്ട് ആയില്ല മാതാജി, രണ്ടും ഒരുമിച്ചല്ലേ? 26 27 27 പക്ഷെ അതിന്റെ സ്ലൈഡില് ഭാവാർത്ഥം വായിച്ചില്ല എന്നൊരു സംശയം. ഞാനത് നോക്കി കഴിഞ്ഞപ്പോഴും ഭാവാർത്ഥം വായിച്ചു. സാരില്ല. അപ്പൊ നമുക്കത് നാളേക്കാക്കാം, കാരണം കുറെ ആവില്ല ഇത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിങ്ങനെ വായിച്ച് കേൾക്കുമ്പോ നമുക്ക് ഇങ്ങനെ നല്ല ഇഷ്ടത്തിൽ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഞാൻ 2 ദിവസം ഉണ്ടായില്ല, ശബരിമലയുടെ പരിപാടിയായിരുന്നു, ക്ലാസ്സിൽ കയറാൻ പറ്റിയിട്ടില്ലേ. കൃഷ്ണദാസ് പ്രഭു. കൃഷ്ണദാസ. അതെ, ഹരേ കൃഷ്ണ പ്രഭുജി. നാളെ മലയ്ക്ക് പോകാം. നാളെ പിന്നെ 2 ദിവസം ക്ലാസ്സിൽ ഉണ്ടാവില്ല തന്നെ. അതെ, ഹരേ കൃഷ്ണ. കേട്ടോളൂ കേട്ടോ. ഞാൻ റെക്കോർഡ് കേട്ടോളാം. ശരി ശരി.
ഈ 11ാമത്തെ അധ്യായം നമ്മളിങ്ങനെ എടുത്തു പോകുമ്പോ എടുത്തുകൊണ്ടിരിക്കാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കില്ലേ നമുക്ക് കേൾക്കാനായിട്ട്? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ട് പോകും കേട്ടോ. നാളെ സർജറി. നാളത്തെ ക്ലാസ്സിൽ ഉണ്ടാവില്ല. അതിനുശേഷം ICU റൂമിലേക്ക് വന്നിട്ടായിരിക്കും ഇനി ഇതൊക്കെ എന്തൊക്കെ റെക്കോർഡ് കേൾക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭു. പ്രഭു പോയിട്ട് നന്നായിട്ട് വേഗം തിരിച്ചു വായോ, നമുക്ക് ക്ലാസ് കേൾക്കാം. സുഖമായിട്ട് അതെ, സുഖമായിട്ട് എല്ലാം പ്രാർത്ഥന ഉണ്ടാവും. ഓ ഹരേ കൃഷ്ണ. സന്തോഷം സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമദാസ് പ്രഭു പോണില്ലേ? രാമദാസ് പ്രഭു ഞാൻ ഇന്ന് റിപ്പോർട്ട് കിട്ടും, എന്നിട്ടേ ഞാൻ തീരുമാനിക്കുള്ളൂ. അതെ, അല്ല റിപ്പോർട്ട് ഇന്ന് കിട്ടുന്നല്ലേ പറഞ്ഞത്? അതെ, ഡോക്ടറെ കണ്ടിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ കുഴപ്പങ്ങളൊന്നും ചെന്ന പറഞ്ഞത് 3 സ്റ്റേജും കഴിഞ്ഞു. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്കിപ്പോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാനുള്ളപ്പോ പിന്നെ എന്തിനാ പേടിക്കേണ്ടത് അല്ലേ നമ്മള്? അതെയല്ലേ? പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വരുന്നത് നമ്മുടെ ആ കർമ്മങ്ങൾ അത് കുറച്ച് പോണത്, അതിനേക്കാളും വലുത് വരുന്നത് നമുക്ക് ചെറുതാക്കി തന്ന് വിട്ട് കളയും. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. പക്ഷെ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോ എന്താണ്, അത് നമുക്കതിന്റെ ആക്കം കുറയ്ക്കും എന്ന് പറയില്ല, അതിന്റെ ആ ഒരു കാഠിന്യം കുറച്ചിടും നമുക്ക്. അപ്പൊ നമുക്കതിനെ തരണം ചെയ്യാനും സാധിക്കും. നമുക്ക് അന്നത് വരെയും ചെയ്തു, പക്ഷെ നമുക്കത് അത്ര ഏൽക്കേണ്ടാവില്ല, ആ രീതിയിൽ പോകും. അതെ തന്നെ, അതെ മാതാജി പറഞ്ഞ പോലെ കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്തിൽ തട്ടി എന്ന് പറയുന്ന പോലെ. അതുകൊണ്ട് അങ്ങനെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നാമം ജപിക്കുക. നമുക്ക് മെയിൻ ആയിട്ട് നമുക്കൊരു ധൈര്യം കിട്ടാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് അതാണല്ലോ. അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാം ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് നമ്മളൊന്നും ഭഗവാൻ അങ്ങനെയൊന്നും ചെറിയ ചെറിയ പരീക്ഷണങ്ങളല്ല, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത് അല്ലെ. നമുക്ക് അതിങ്ങനെ കിട്ടിക്കൊണ്ട്. പക്ഷെ നാമം ജപിക്കുമ്പോൾ ഗുണം എന്ന് വെച്ചാല് നമ്മള് പഠിക്കും, നിങ്ങൾ അടുത്ത ലെവലില് 3ാമത്തെ ലെവലിൽ പഠിക്കും. നമ്മള് ഭക്തി രസാമൃത സിന്ധു പഠിക്കുമ്പോ നമ്മൾ നാമം ജപിക്കുന്നതിന്റെ ഇതനുസരിച്ച് നമ്മൾ ചെയ്ത കർമ്മം ഉണ്ടല്ലോ, അതിന്റെ ഇത് അഗ്നിയെ എരിപ്പിക്കുന്ന പോലെ അത് എരിച്ചു കളയുന്ന പറയണത്. നമ്മൾ ഈ ചവറിട്ടിട്ട് കത്തിക്കുമ്പോ അത് എരിഞ്ഞു പോകില്ലേ, അതേപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുന്നതിനനുസരിച്ച് നമ്മൾ അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള് നമുക്ക് അനുഭവിക്കാനുള്ളത് കുറഞ്ഞു വരും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് നമുക്ക് വരുന്നത്. നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്നത് നമ്മൾ മുഴുവൻ അനുഭവിച്ചു. പക്ഷെ ഇത് ചെയ്യുമ്പോ എന്താണ്, നമുക്കിപ്പോ മാതാജി പറഞ്ഞ പോലെ കണ്ണിൽ തട്ടേണ്ടത് പുരുകത്തിൽ, നമുക്കത് വരും. പക്ഷെ എന്താണ്, നമുക്കത് അത്രയും കാര്യമായിട്ട് വരില്ല. അതാണ് സംഭവിക്കുന്നത്. ഇരുന്നിട്ട് ചെയ്യുന്നതിന്റെ നമ്മൾ അനുഭവിക്കും, പക്ഷെ നമുക്കത് അത്രയും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് കുറയും, അതിന്റെ കാഠിന്യം കുറയും. നമുക്കത് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് മനസ്സിലാകും കുറെ കാര്യങ്ങൾ. അത് ശരിക്കും നമുക്കത് അനുഭവിക്കുന്നതിലൂടെ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? ആ രൂപം വിവരിക്കാൻ പറഞ്ഞു അല്ലെ. അർജുനൻ എങ്ങനെ കാണാൻ സാധിച്ചത്? ഭഗവാൻ ദിവ്യചക്ഷുസ് കൊടുത്തത് കൊണ്ടാണ് കാണാൻ സാധിച്ചത് അല്ലെ. അർജുനന് എങ്ങനെയാണ് ആ രൂപത്തെ കുറിച്ച് പറയുന്നത്? അനേക ഭക്ത നയനം അനേക അത്ഭുത ദർശനം എന്നൊക്കെ പറഞ്ഞിട്ടില്ല വരുന്ന ശ്ലോകം. എത്രാമത്തെ? 2ാമത്തെ അല്ലേ? പത്താമത്തെ. പത്താമത്തത്. എന്നാൽ 2 കൈകളും 2 മുഖങ്ങളും 2 കണ്ണുകളും മുഖങ്ങളും പാദങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയാണ്. പിന്നെ പ്രപഞ്ചത്തിലെങ്ങും ചിതറിക്കിടക്കായിരുന്നത് എന്ന് പറഞ്ഞ അനേക എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങൾ അലങ്കൃതമായ രൂപം, അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. പിന്നെ ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവുമായിരുന്ന രൂപം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഉഗ്രമൂർത്തിയായ കാലന്റെ അത് എടുത്തിട്ടില്ല. ഇത്രേ ഉള്ളു ചോദ്യത്തിലപ്പോ. മാതാജി, ലാസ്റ്റ് പറഞ്ഞ സെന്റൻസ് ഒന്നുകൂടെ പറയാമോ? അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. മാതാജി, നമ്മളെ ശ്ലോകം ഏതാണത്? 10-11 ഭാവാർത്ഥത്തിലല്ല, വിവർത്തനത്തിൽ.
സതി മാതാജിയുടെ കയ്യിൽ ബുക്കില്ലെന്ന് തോന്നുന്നു ഭഗവത്ഗീത. ബുക്കില്ല. അതെ. അതാണ്. വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഞാൻ നോക്കിക്കോളാം മാതാജി, ഇതിൽ നോക്കിക്കോളാം. ഇത് അല്ലെങ്കിൽ ഒന്നാമത്തെ ലെവലിന്റെ നമ്മള് PDF അയച്ചിട്ടില്ലേ, അതിലുണ്ടാവും. ഒന്നാമത്തെ PDF അയച്ചിട്ടുള്ളതല്ലേ. ക്വസ്റ്റ്യൻ ആൻസർ ബാക്കി നാളെ